നമസ്കാരം. ഞാൻ GK ബ്ലോഗ്സിലേക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ടിപ്സുകൾ, കംപ്ലയിൻറ്റ്സ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ വന്നാൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഒരു മനസ്സിലാക്കാൻ വേണ്ടി ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്, നിങ്ങളെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇത് ഒരു വാഗണാറാണ്, പുതിയ മോഡൽ വാഗണാർ കാറാണ്. വേണ്ടി ഈ കാറിൻ്റെ എൻജിൻ ഇപ്പോൾ നിലവിൽ മിസ്സിംഗ് ആണ്. ഈ വണ്ടി ജെർക്ക് ചെയ്യാണ്. ഇത് നമ്മൾ റേസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം, വണ്ടിക്ക് ഭയങ്കര ഒരു ഷിവറിങ് ഉണ്ടാവും. അത് മൈലേജിനെ ബാധിക്കും. ഇതിൽ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് സർവീസ് സെൻ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് നമുക്ക് സർവീസ് സെൻ്ററിൽ അവരെന്താണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ക്യാഷ് വാങ്ങുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ബോധവൽക്കരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിങ്ങനെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ആദ്യം നമ്മൾ കാർ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തു. പിന്നെ നമ്മൾ ഇതിൻ്റെ നെഗറ്റീവ് വയർ ഇപ്പം നമ്മളിതിൻ്റെ ഭാഗം നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വയർ നമ്മൾ ഡിസ്കണക്ട് ചെയ്യണം. നെഗറ്റീവ് വയർ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതിൻ്റെ ഈ കപ്ലർ നമ്മൾ ഊരിയിടുക, ഊരി മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു സെൻസറാണ്, ഇത് ഊരുക. പിന്നെ നമ്മൾ ത്രോട്ടിൽ ബോഡി ക്ലീനർ എന്ന് പറഞ്ഞൊരു സ്പ്രേ ആണിത്. ഇതൊരു ചെറിയൊരു സിലിണ്ടറാണ്. ഇത് നമ്മൾ ഊരുന്നു. ഇതിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇതുവഴി ഇങ്ങോട്ട് 2 പ്രാവശ്യം ഒന്ന് ചെറുതായിട്ട് പമ്പ് ചെയ്യുക. ഇതെന്താ പറഞ്ഞാൽ ഈ ത്രോട്ടിൽ ബോഡിയിൽ ഉണ്ടാകുന്ന അഴുക്ക് മൂലമാണ് ഈ മിസ്സിങ് കംപ്ലയിൻറ്റ് വരാറ്. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ചെയ്തേക്കാം. ഇതിനകത്തേക്ക് ഈ ത്രോട്ടിൽ ബോഡി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ത്രോട്ട്, മനുഷ്യൻ്റെ ഈ ത്രോട്ടായിട്ട് സാമ്യമുള്ളൊരു ഭാഗമാണ്. ഇവിടെ ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് നമ്മുടെ മറ്റുള്ള ഭാഗങ്ങളിലോട്ടുള്ള സപ്ലൈ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ത്രോട്ടിൽ ബോഡിയുടെ പ്രവർത്തനം. അപ്പം നമ്മളത് ചെയ്തു. ഇനി വീണ്ടും നമ്മൾ ഇത് കണക്ട് ചെയ്തു. ഇത് ഫിറ്റ് ചെയ്തു. ഇനി വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. തിരിച്ച് ബാറ്ററി വയർ മുറുക്കണ കാര്യം ഓർത്തോണം. അത് നല്ല ടൈറ്റായിട്ട് തന്നെ വേണം. മിക്കവരും മറന്നു പോകുന്നൊരു കാര്യമാണ്. ഡിലേ നമ്മൾ സ്റ്റാർട്ടിങ് ഡിലേ വന്നത് നമ്മൾ ഈ ലിക്വിഡ് ഇതിനകത്ത് ഫോം ചെയ്ത് കഴിയുമ്പോൾ അത് കുറച്ച് ഉള്ളിലൂടെ ഇറങ്ങി പോകാൻ വേണ്ടിയുള്ള താമസമാണ് ആ ഡിലേ വന്നത്. ഇപ്പം നമ്മൾ നോക്കി നല്ല മിസ്സിങ് മാറി, ഏകദേശം ആ പ്രോബ്ലം സോൾവ് ചെയ്തു. നമുക്ക് നാളെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.